Dear students, I am Shiny Jain, Government Model Boys Higher Secondary School, Thaikkad, Computer Science Teacher. We are second year Computer Science, le, first chapter Structures and Pointers, in the class. We will talk about the class. We will talk about the structure. What is structure? Structure and varinad is an user defined data type. User than a defined chain or a data type aana, that represent a collection of data items with different data types under a common name. Structure represent another palatharthilola data items and adanagatha integer data varam, float data varam, character array varam, palatharthilola data items varam under a common name. Adanadu, structure tag and the structure tag we create a data type, user defined data type. Array and array version padichadana, array and derived data type other refer collection of data of same type ana. Adinagathulla data items ellam ore type lulla data items array kagathu varunathu. Appo ini adutha namaku padikkanulladhu array structure lum nammal engenaanu data access cheynathu array data access cheynathu engenaanu annalathu kazhinja varsham nammal padichu appo adu orikku kooda northu nokka array kagathu engenaanu data access cheynathu array il oru array nammal declare cheyyana int mark of 10 anganeyanengil mark of 10 ennu parayunnathu oru integer array aanu aa mark ennu parayna array kagathu namukku 10 integer items store cheyanayittu pattu. That access items ne access use subscripts index value subscript mark of 10 array declare mark of 0 mark of 1 mark of 2 etc up to mark of 9 angane oro item access use subscript use access item store mark of 0 രണ്ടാമത്തെ ഐറ്റം മാർക്ക് ഓഫ് 1 ലായിരിക്കും മൂന്നാമത്തെ ഐറ്റം മാർക്ക് ഓഫ് 2 ലായിരിക്കും അങ്ങനെ പത്താമത്തെ ഐറ്റം മാർക്ക് ഓഫ് 9 ലായിരിക്കും ഇത് നമ്മൾ കഴിഞ്ഞ വർഷം പഠിച്ച കാര്യമാണ് അപ്പോൾ അറേയ്ക്കകത്തെ ഡാറ്റ ആക്സസ് ചെയ്യാൻ നമ്മൾ യൂസ് ചെയ്യുന്നത് സബ്സ്ക്രിപ്റ്റ്സ് ആണ് അല്ലെങ്കിൽ ഇൻഡെക്സ് ആണ് ഇനി അടുത്ത നമുക്ക് നോക്കാനുള്ളത് സ്ട്രക്ചറിനകത്ത് എങ്ങനെയാണ് നമ്മൾ ഡാറ്റ ആക്സസ് ചെയ്യുന്നത് സ്ട്രക്ചറിനകത്തുള്ള എലിമെന്റ്സിനെ നമ്മൾ എങ്ങനെയാണ് ആക്സസ് ചെയ്യുന്നത് ഹൗ കാൻ വി ആക്സസ് എലിമെന്റ്സ് ഓഫ് സ്ട്രക്ചർ structure different data items aanu ullathennu nammal padichu user defined data type aanu adinagathe pala tarathilulla items varam appo kazhinja classil nammal padicha or example aanu student ennu or structure appo student structure nagathe aa student inde admission number varum name varum group varum fee varum appo idellam pala tarathilulla items aanu admission number integer item aanu name character array aanu group character array aanu fee ennu parayunnathu float decimal point number. Now, this is a student structure. A variable we create. Yes, variable declare. We structure define structure. Yes, variable declare. All the line struct student. Yes, അല്ലെങ്കിൽ ആ struct tag avoid ചെയ്ത് struct എന്ന് പറയുന്ന കീവേഡ് avoid ചെയ്ത് student s എന്നും കൊടുക്കാം അങ്ങനെ മൂന്ന് രീതിയിൽ നമുക്ക് ഇത് ഡിക്ലയർ ചെയ്യാൻ കഴിയോ എന്നുള്ളത് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചു ഇനി ഈ s എന്ന് പറയുന്നതാണ് അപ്പം student എന്ന് പറയുന്ന ഡാറ്റ ടൈപ്പിന്റെ വേരിയബിൾ ആണ് s അപ്പോൾ ഈ ഐറ്റത്തിനെ student നകത്തുള്ള അഡ്മിഷൻ നമ്പർ നെയിം ഗ്രൂപ്പ് ഫീ അത് എങ്ങനെയാണ് ആക്സസ് ചെയ്യുന്നതെന്നാണ് ഇനി നമ്മൾ അടുത്ത് നോക്കാനായിട്ട് പോകുന്നത് അപ്പോൾ അതിനു വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത് ഒരു ഓപ്പറേറ്റർ ആണ് ഡോട്ട് ഓപ്പറേറ്റർ use in the symbol and or another or a kutan or a dot other para in the period symbol and or a dot operator along the period symbol you see the tana number structure elements near the nagatola items in access in about the syntax and on structure variable is student structure and a variable and less on student structure and a variable a structure variable dot element name element in the pair. Now, we have student data type, student structure, admission number and name access. Yes, we have variable name. Yes dot admission number, yes dot name, yes dot group, yes dot fee.
ആ രീതിയിലാണ് സ്ട്രക്ചറിനകത്തുള്ള എലിമെൻറ്റ്സിനെ ആക്സസ് ചെയ്യുന്നത്. എക്സാമ്പിൾ, നമുക്ക് ഇൻപുട്ടായിട്ട് വാങ്ങിക്കണം, അഡ്മിഷൻ നമ്പർ ഇൻപുട്ടായിട്ട് വാങ്ങിക്കണമെങ്കിൽ സി എൻ ഇൻപുട്ട് ഓപ്പറേറ്റർ എസ് ഡോട്ട് അഡ്മിഷൻ നമ്പർ, സി എൻ എസ് ഡോട്ട് നെയിം, സി എൻ എസ് ഡോട്ട് ഫി, ഈ രീതിയിൽ നമുക്ക് സ്ട്രക്ചർ മെമ്പേഴ്സിനെ ആക്സസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ആറേ എലിമെൻറ്റ്സ് ആക്സസ് ചെയ്യാൻ സബ്സ്ക്രിപ്റ്റ് യൂസ് ചെയ്യും, സ്ട്രക്ചറിലെ എലിമെൻറ്റ്സിനെ ആക്സസ് ചെയ്യാൻ ഡോട്ട് ഓപ്പറേറ്റർ യൂസ് ചെയ്യും. ഇനി അടുത്ത നമുക്കൊരു പ്രോഗ്രാം നോക്കാം, ഈ സ്ട്രക്ചർ യൂസ് ചെയ്യുന്ന ഒരു ചെറിയൊരു പ്രോഗ്രാം. പ്രോഗ്രാം ടു ഫൈൻഡ് ദ ടോട്ടൽ സ്കോർ ഓഫ് എ സ്റ്റുഡൻ്റ്, ഒരു സ്റ്റുഡൻറ്റിന് കിട്ടിയ ടോട്ടൽ മാർക്ക് കണ്ടുപിടിക്കാനായിട്ടുള്ള ഒരു സിമ്പിൾ പ്രോഗ്രാം നോക്കാം. അപ്പോൾ ഈ പ്രോഗ്രാമിൽ ഉദ്ദേശിക്കുന്നത്, ടോട്ടൽ സ്കോർ എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ സി ഇ മാർക്ക്, കണ്ടിന്യൂസ് ഇവാലുവേഷൻ്റെ മാർക്ക്, പി ഇ പ്രാക്ടിക്കൽ ഇവാലുവേഷൻ്റെ മാർക്ക്, ടി ഇ തിയറി ഇവാലുവേഷൻ്റെ മാർക്ക്, ഇത് മൂന്നും കൂടെ ചേരുന്നതാണ് ടോട്ടൽ മാർക്ക്. അപ്പോൾ ടോട്ടൽ മാർക്ക് കണ്ടുപിടിക്കാനുള്ള ഒരു പ്രോഗ്രാമാണ് നമ്മൾ സ്ട്രക്ചർ യൂസ് ചെയ്ത് എഴുതാനായിട്ട് പോകുന്നത്. അപ്പോൾ പ്രോഗ്രാം എഴുതുമ്പോൾ നമ്മൾ കഴിഞ്ഞ വർഷമേ പഠിച്ചതാണ്, ആദ്യത്തെ രണ്ട് മൂന്ന് ലൈൻസൊക്കെ നിങ്ങൾക്ക് ബൈ ഹാർട്ട് ആയിരിക്കും. ഹാഷ് ഇൻക്ലൂഡ് ഐവോ സ്ട്രീം. അടുത്ത് സാധാരണ യൂസിങ് നെയിം സ്പേസ് എസ് ടി ഡി യൂസ് ചെയ്യും. അതിന് മുമ്പായിട്ട് ഇവിടെ വേറെ ഒരു ഹെഡർ ഫയൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്, ഹാഷ് ഇൻക്ലൂഡ് സി എസ് ടി ഡി ഐവോ. അപ്പോൾ ഇത് നെയിം നമ്മൾ ഈ പ്രോഗ്രാമിൽ ആക്സസ് ചെയ്യുന്നതുകൊണ്ട് കുട്ടിയുടെ നെയിം നമുക്ക് വാങ്ങിക്കണം. അപ്പോൾ നെയിം ഇൻപുട്ടായിട്ട് വാങ്ങിക്കാനായിട്ട് സി എൻ ഉപയോഗിക്കാൻ പറ്റില്ല. കഴിഞ്ഞ വർഷം നമ്മൾ പഠിച്ചതാണ്, സി എൻ ഉപയോഗിക്കുകയാണെങ്കിൽ സ്പേസ് അക്സെപ്റ്റ് ചെയ്യില്ല. നമുക്ക് രണ്ട് പേരുള്ളതാണ്, ഒരു പേരിൽ രണ്ട് പേര് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ, അശ്വിൻ ജയകുമാർ അങ്ങനെയാണ് വരുന്നതെങ്കിൽ, അതിനിടയിൽ സ്പേസ് വരുന്നുണ്ടെങ്കിൽ അത് അക്സെപ്റ്റ് ചെയ്യില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, ഗെറ്റസ് ഫംഗ്ഷൻ യൂസ് ചെയ്യും. ആ ഗെറ്റസ് ഫംഗ്ഷൻ യൂസ് ചെയ്യുന്നതുകൊണ്ടാണ് ഇവിടെ സി എസ് ടി ഡി ഐ ഒ എന്ന് പറയുന്ന ഹെഡർ ഫയലും കൂടെ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഇനി അടുത്ത, സാധാരണ നമ്മൾ നേരെ ഇൻ്റ് മെയിനിലേക്കാണ് പോകുന്നത് പ്രോഗ്രാം എഴുതുമ്പോൾ. നമ്മളിവിടെ ഒരു സ്ട്രക്ചറിനെ ഡിക്ലെയർ ചെയ്യാൻ അത് മെയിനിന് മുൻപായിട്ട് ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ മെയിനിന് മുമ്പായിട്ട് ഡിക്ലെയർ ചെയ്യുകയാണെങ്കിൽ ഈ സ്റ്റുഡൻ്റ് എന്ന് പറയുന്ന സ്ട്രക്ചർ പ്രോഗ്രാമിൽ എവിടെയും ഉപയോഗിക്കാം, അതിന് ഗ്ലോബൽ സ്കോപ്പ് എന്ന് പറയും. അപ്പോൾ സ്റ്റുഡൻ്റ് എന്ന് പറയുന്ന സ്ട്രക്ചർ നമ്മൾ മെയിൻ തുടങ്ങുന്നതിന് മുൻപായിട്ട് ഡിക്ലെയർ ചെയ്യുകയാണ് സ്ട്രക്ട് സ്റ്റുഡൻറ്റ്. അതിൽ രജിസ്റ്റർ നമ്പറുണ്ട്, നെയിമുണ്ട്, സി ഇ ഉണ്ട്, പി ഇ ഉണ്ട്, ടി ഇ ഉണ്ട്. ഓക്കെ, ഇനി അടുത്ത മെയിൻ പ്രോഗ്രാമിലേക്ക് വരികയാണ്, ഇൻറ്റു മെയിൻ ഫംഗ്ഷനിലേക്ക് വരികയാണ്. ഇവിടെ നമ്മൾ സ്റ്റുഡൻ്റ് എന്ന് പറയുന്ന സ്ട്രക്ചറിൻ്റെ ഒരു വേരിയബിൾ ഡിക്ലെയർ ചെയ്യുന്നു, യെസ്. ഓക്കെ, ഈ എസ് വേണമെങ്കിൽ നമുക്ക് ഇവിടെ തന്നെ കൊടുക്കാമായിരുന്നു, അല്ലാന്നുണ്ടെങ്കിൽ സ്ട്രക്ട് സ്റ്റുഡൻറ്റ് എസ് എന്ന് ഡിക്ലെയർ ചെയ്യാമായിരുന്നു. നമ്മൾ സ്റ്റുഡൻറ്റ് എസ് എന്ന് ഇവിടെ കൊടുത്തു. ഇനി അടുത്ത വേറൊരു വേരിയബിൾ, നമുക്ക് ടോട്ടൽ മാർക്ക് കണ്ടുപിടിക്കാനായിട്ട് ടോട്ടൽ സ്കോർ എന്ന ഒരു വേരിയബിൾ ഡിക്ലെയർ ചെയ്തു. അടുത്ത് നമുക്ക് ഇൻപുട്ടായിട്ട് രജിസ്റ്റർ നമ്പറും നെയിമും മാർക്കും വാങ്ങണം. അതിന് മോണിറ്ററിൽ ഡിസ്പ്ലേ ചെയ്യാനായിട്ട് സി ഔട്ട് സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കുന്നു, സി ഔട്ട് എൻ്റർ രജിസ്റ്റർ നമ്പർ. ഇപ്പോൾ കീബോർഡിൽ നിന്ന് നമ്മൾ രജിസ്റ്റർ നമ്പർ എൻ്റർ ചെയ്യും, അത് ഇൻപുട്ട് ചെയ്യാനായിട്ട് നമ്മൾ ഈ സ്റ്റേറ്റ്മെൻറ്റ് യൂസ് ചെയ്യുന്നു, സി ഇൻ എസ് ഡോട്ട് രജിസ്റ്റർ നമ്പർ. അപ്പോൾ ഇവിടെ എസിൻ്റെ ഒരു എലിമെൻ്റാണ് രജിസ്റ്റർ നമ്പർ. അപ്പോൾ ആ എസിൻ്റെ എലിമെൻറ്റിനെ ആക്സസ് ചെയ്യാൻ വേണ്ടിയിട്ട് എസ് ഡോട്ട് രജിസ്റ്റർ നമ്പർ എന്ന് കൊടുക്കുന്നു. അടുത്ത് എൻ്റർ നെയിം, അത് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് സി ഇന്നിന് പകരം ഗെറ്റസ് ഫംഗ്ഷൻ യൂസ് ചെയ്യുന്നു, എസ് ഡോട്ട് നെയിം. അടുത്ത് സി ഔട്ട് സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് എൻ്റർ സി ഇ പി ഇ ടി, അത് മോണിറ്ററിൽ ഡിസ്പ്ലേ ചെയ്യും, എൻ്റർ സി ഇ പി ഇ ടി. അപ്പോൾ നമ്മൾ മൂന്ന് മാർക്ക് എൻ്റർ ചെയ്യണം. ഇവിടെ കാസ്കേഡിങ് ഓഫ് ഇൻപുട്ട് ഓപ്പറേറ്റേഴ്സ് യൂസ് ചെയ്തിരിക്കുകയാണ്. മൂന്ന് ഇൻപുട്ട് ഓപ്പറേറ്റർ കണ്ടിന്യൂസ് ആയിട്ട് കൊടുത്തിരിക്കുകയാണ്, സി ഇൻ, എസ് ഡോട്ട് സി ഇ, എസ് ഡോട്ട് പി ഇ, എസ് ഡോട്ട് ടി ഇ. അപ്പോൾ ഇനി നമുക്ക് ടോട്ടൽ മാർക്ക് കണ്ടുപിടിക്കാം. ടോട്ടൽ മാർക്ക് കണ്ടുപിടിക്കാൻ ടോട്ടൽ സ്കോർ ഈസ് ഈക്വൽ ടു എസ് ഡോട്ട് സി ഇ പ്ലസ് എസ് ഡോട്ട് പി ഇ പ്ലസ് എസ് ഡോട്ട് ടി ഇ. അപ്പോൾ ടോട്ടൽ മാർക്ക് നമുക്ക് ടോട്ടൽ സ്കോർ എന്ന് പറയുന്ന വേരിയബിളിനകത്ത് കിട്ടിക്കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മൾ അക്സെപ്റ്റ് ചെയ്ത ഡീറ്റെയിൽസ് എല്ലാം മോണിറ്ററിലേക്ക് ഡിസ്പ്ലേ ചെയ്യാം. അതിനുവേണ്ടി സി ഔട്ട് സ്റ്റേറ്റ്മെൻറ്റ് യൂസ് ചെയ്യുന്നു, സി ഔട്ട് രജിസ്റ്റർ നമ്പർ, എസ് ഡോട്ട് രജിസ്റ്റർ നമ്പർ, സി ഔട്ട് നെയിം. ഡബിൾ കോട്ട്സിനകത്ത് കൊടുത്തിരിക്കുന്ന കാര്യങ്ങൾ അതുപോലെ ഡിസ്പ്ലേ ചെയ്യും, അല്ലാതെ കൊടുത്തിരിക്കുന്നതിൻ്റെ വാല്യൂസ് ഡിസ്പ്ലേ ചെയ്യും. ഇപ്പോൾ രജിസ്റ്റർ നമ്പർ എന്ന് വന്നിട്ട് ആ കുട്ടിയുടെ രജിസ്റ്റർ നമ്പർ ഡിസ്പ്ലേ ചെയ്യും. അടുത്ത് നെയിം എന്ന് വന്നിട്ട് നെയിം ഡിസ്പ്ലേ ചെയ്യും. അടുത്ത് ടോട്ടൽ സ്കോർ എന്ന് വന്നിട്ട് ടോട്ടൽ സ്കോർ ഡിസ്പ്ലേ ചെയ്യും. ഓക്കെ, അപ്പോൾ ഇതാണ് ടോട്ടൽ സ്കോർ ഓഫ് എ സ്റ്റുഡൻറ്റ് കണ്ടുപിടിക്കാൻ സ്ട്രക്ചർ യൂസ് ചെയ്ത് നമ്മൾ എഴുതിയിരിക്കുന്ന പ്രോഗ്രാം. ഓക്കെ, മനസ്സിലായല്ലോ. അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നമ്മൾ സ്റ്റുഡൻ്റ് എന്നൊരു സ്ട്രക്ചർ ഡിക്ലെയർ ചെയ്യുന്നു, അതിൻ്റെ വേരിയബിളാണ് യെസ്. അപ്പോൾ ആ സ്ട്രക്ചറിൻ്റെ എലിമെൻറ്റ്സിനെ ആക്സസ് ചെയ്യാൻ നമ്മൾ യൂസ് ചെയ്യേണ്ടത് വേരിയബിൾ നെയിം ഡോട്ട് എലിമെൻറ്റ് നെയിം ആണ്. എസ് ഡോട്ട് രജിസ്റ്റർ നമ്പർ, എസ് ഡോട്ട് നെയിം, എസ് ഡോട്ട് സി, എസ് ഡോട്ട് പി ഇ, ആ രീതിയിലാണ് സ്ട്രക്ചറിലെ എലിമെൻറ്റ്സിനെ ആക്സസ് ചെയ്യുന്നത്.
ഇനി അടുത്ത സ്കോപ്പ് ഓഫ് സ്ട്രക്ചർ ഞാൻ നേരത്തെ കഴിഞ്ഞ പ്രോഗ്രാമിൽ തന്നെ ഒന്ന് സൂചിപ്പിച്ചായിരുന്നു നമുക്ക് സ്ട്രക്ചർ ഡിഫൈൻ ചെയ്യുന്നത് കഴിഞ്ഞ പ്രോഗ്രാമിൽ നമ്മൾ സ്ട്രക്ചർ ഡിഫൈൻ ചെയ്തത് മെയിന് മുൻപായിട്ടാണ് മെയിന് മുകളിൽ നമ്മൾ മെയിൻ തുടങ്ങുന്നതിന് മുൻപായിട്ട് ഡിക്ലയർ ചെയ്യാനെങ്കിൽ ആ സ്ട്രക്ചറിന്റെ സ്കോപ്പ് എന്ന് പറയുന്നത് ഗ്ലോബൽ സ്കോപ്പ് എന്ന് പറയും ഇനി മെയിന് ശേഷം ആണെങ്കിൽ നമുക്ക് ഡിക്ലയർ ചെയ്യാം മെയിൻ മെയിൻ അകത്തും നമുക്ക് ഡിക്ലയർ ചെയ്യാം മെയിൻ അകത്ത് ഡിക്ലയർ ചെയ്യാനെങ്കിൽ അതിനെ ലോക്കൽ സ്കോപ്പ് എന്ന് പറയും ഓക്കേ അപ്പോൾ ഇഫ് എ സ്ട്രക്ചർ ഈസ് ഡിഫൈൻഡ് ഇൻസൈഡ് മെയിൻ ദ സ്ട്രക്ചർ ക്യാൻ ബി യൂസ്ഡ് ടു ഡിക്ലയർ വേരിയബിൾസ് വിത്തിൻ ദ മെയിൻ ഫംഗ്ഷൻ ഓൺലി മെയിൻ അകത്താണ് സ്ട്രക്ചർ ഡിഫൈൻ ചെയ്യുന്നതെങ്കിൽ മെയിൻ ഫംഗ്ഷനകത്ത് മാത്രമേ നമുക്ക് അത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ വേറെ ഫംഗ്ഷനിലൊന്നും ആ സ്ട്രക്ചറിനെ നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കില്ല അപ്പോൾ അതിന് ലോക്കൽ സ്കോപ്പ് എന്ന് പറയും ഇനി ഇഫ് എ സ്ട്രക്ചർ ഈസ് ഡിഫൈൻഡ് ഔട്ട്സൈഡ് ദ മെയിൻ മെയിന് വെളിയിലാണ് ഡിക്ലെയർ ചെയ്യുന്നതെങ്കിൽ സ്ട്രക്ചർ വേരിയബിൾസ് ക്യാൻ ബി യൂസ്ഡ് ഇൻ എനി ഫംഗ്ഷൻ ഇൻ ദ പ്രോഗ്രാം ആ സ്ട്രക്ചർ വേരിയബിൾസിനെ നമുക്ക് പ്രോഗ്രാമിൽ എവിടെയും ഉപയോഗിക്കാം ഇറ്റ് ഈസ് കാൾഡ് ഗ്ലോബൽ സ്കോപ്പ് അപ്പോൾ രണ്ട് സ്കോപ്പ് ഉണ്ട് കഴിഞ്ഞ പക്ഷേ നമ്മൾ ഗ്ലോബൽ വേരിയബിളും ലോക്കൽ വേരിയബിളും പഠിച്ചു അതേപോലെ തന്നെയാണ് ഇവിടെ സ്ട്രക്ചർ ഡിക്ലെയർ ചെയ്യുന്നത് മെയിന് വെളിയിലായിട്ടാണെങ്കിൽ അത് ഗ്ലോബൽ സ്കോപ്പ് ആയിരിക്കും മെയിനകത്താണെങ്കിൽ ലോക്കൽ സ്കോപ്പ് ആയിരിക്കും അടുത്ത് നമുക്ക് പഠിക്കാനുള്ളത് നെസ്റ്റഡ് സ്ട്രക്ചറാണ് നെസ്റ്റഡ് സ്ട്രക്ചർ നമ്മൾ കഴിഞ്ഞ വർഷം നെസ്റ്റഡ് ഇഫ് പഠിച്ചു ഒരു ഇഫ് സ്റ്റേറ്റ്മെൻറ്റിനകത്ത് വേറൊരു ഇഫ് സ്റ്റേറ്റ്മെൻറ്റ് വന്നാൽ അതിനെ നെസ്റ്റഡ് ഇഫ് സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറയും എന്ന് കഴിഞ്ഞ വർഷം പഠിച്ചു അതുപോലെ തന്നെ നെസ്റ്റഡ് സ്ട്രക്ചർ എന്ന് പറഞ്ഞാൽ ഒരു സ്ട്രക്ചറിനകത്ത് വേറൊരു സ്ട്രക്ചർ വന്നാൽ അതിനെ നെസ്റ്റഡ് സ്ട്രക്ചർ എന്ന് പറയും അൻ എലിമെൻ്റ് ഓഫ് എ സ്ട്രക്ചർ മേ ഇറ്റ് സെൽഫ് ബി അനദർ സ്ട്രക്ചർ സച്ച് സ്ട്രക്ചർ ഈസ് നോൺ ആസ് നെസ്റ്റഡ് സ്ട്രക്ചർ ഓക്കെ അപ്പോൾ അതിന് ഒരു എക്സാമ്പിൾ നമുക്ക് നോക്കണം നെസ്റ്റഡ് സ്ട്രക്ചർ ക്രിയേറ്റ് ചെയ്യുന്നത് എങ്ങനെ അപ്പോൾ ഒരു സ്ട്രക്ചറിനകത്ത് വേറൊരു സ്ട്രക്ചർ വരുന്നതാണ് നെസ്റ്റഡ് സ്ട്രക്ചർ അപ്പോൾ ഒരു എക്സാമ്പിൾ നമ്മൾ സ്റ്റുഡൻ്റ് എന്ന ഒരു സ്ട്രക്ചർ ഡിക്ലെയർ ചെയ്യുകയാണ് നേരത്തെ നമ്മൾ എടുത്തതല്ല അഡ്മിഷൻ നമ്പറും നെയിമും രജിസ്റ്റർ നമ്പറും ഫീയും മാത്രമൊക്കെ ഉണ്ടായിരുന്നുള്ളൂ നമ്മൾ ഒരു ഫീൽഡ് കൂടെ എടുക്കുകയാണ് ഡേറ്റ് ഓഫ് അഡ്മിഷൻ കൂടെ നമുക്ക് സ്റ്റോർ ചെയ്യണം അപ്പോൾ ഡേറ്റ് ഓഫ് അഡ്മിഷൻ എന്ന് പറയുന്നത് ഡേറ്റ് ഡേറ്റ ടൈപ്പാണ് അതായത് ഡേറ്റ് ഓഫ് അഡ്മിഷനകത്ത് ഡേ വരണം മന്ത് വരണം ഇയർ വരണം അപ്പോൾ അത് നമ്മൾ കൊടുക്കാൻ വേണ്ടി ഡേറ്റ് എന്നൊരു ഡേറ്റ ടൈപ്പ് ഡിക്ലെയർ ചെയ്യണം ഡേറ്റ ടൈപ്പ് എന്ന് പറഞ്ഞാൽ പുതിയൊരു ഡേറ്റ ടൈപ്പ് ക്രിയേറ്റ് ചെയ്യണം യൂസർ ഡിഫൈൻഡ് ഡേറ്റ ടൈപ്പ് ക്രിയേറ്റ് ചെയ്യണം അപ്പോൾ അങ്ങനെ നമ്മൾ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നതാണ് സ്ട്രക്ചർ അപ്പോൾ സ്ട്രക്ട് ഡേറ്റ് എന്ന് നമ്മൾ പുതിയൊരു ഡേറ്റ ടൈപ്പ് ക്രിയേറ്റ് ചെയ്യുകയാണ് ആ സ്ട്രക്ട് ഡേറ്റിനകത്ത് ഡേ ഉണ്ട് മന്ത് ഉണ്ട് ഇയർ ഉണ്ട് ഇത് ചെറിയ നമ്പേഴ്സ് ആയതുകൊണ്ട് നമ്മൾ അക്സസ് മോഡിഫയർ ഷോർട്ടാണ് യൂസ് ചെയ്തിരിക്കുന്നത് മെമ്മറി സ്പേസ് ലാഭിക്കാൻ വേണ്ടിയിട്ടാണ് ഷോർട്ട് ഡേറ്റ ടൈപ്പ് യൂസ് ചെയ്യുന്നത് അപ്പോൾ അതിനാകുമ്പോൾ 2 bytes മതി ഇൻ്റാണെങ്കിൽ 4 bytes യൂസ് ചെയ്യും അപ്പോൾ ഡേ മന്ത് ഇയർ ഷോർട്ട് എന്ന് ഡിക്ലെയർ ചെയ്തിട്ടുണ്ട് അപ്പോൾ ഈ ഡേറ്റ് ഡേറ്റ ടൈപ്പിലെ ഒരു വേരിയബിളാണ് ഡേറ്റ് ഓഫ് അഡ്മിഷൻ അപ്പോൾ ഇവിടെ ഒരു സ്ട്രക്ചറിനകത്ത് വേറൊരു സ്ട്രക്ചർ വരെയാണ് ഡേറ്റ് ഓഫ് അഡ്മിഷൻ എന്ന് പറയുന്നത് ഡേറ്റ് സ്ട്രക്ചറിനകത്തിൻ്റെ എലിമെൻ്റാണ് ഇതിനെ നെസ്റ്റഡ് സ്ട്രക്ചർ എന്ന് പറയും ഇനി ഇതേ നെസ്റ്റഡ് സ്ട്രക്ചർ നമുക്ക് വേറൊരു രീതിയിലും എഴുതാം ഡെഫിനിഷൻ ബി ഈ ഡെഫിനിഷൻ ബിയിൽ ഈ ഡേറ്റ് ഓഫ് അഡ്മിഷൻ വരുന്ന സ്ഥലത്ത് ഡേറ്റ് ഡേറ്റ് ഓഫ് അഡ്മിഷൻ വരുന്ന സ്ഥലത്ത് നമ്മൾ ഡയറക്റ്റായിട്ട് ആ സ്ട്രക്ചറിനെ ഇവിടെ ഡിഫൈൻ ചെയ്യുകയാണ് അപ്പോൾ അത് ഇൻ്റെ അഡ്മിഷൻ നമ്പർ അടുത്ത ക്യാർ നെയിം ഓഫ് 20 അടുത്ത ഡേറ്റ് ഡേറ്റ് ഓഫ് അഡ്മിഷന് പകരം ഇവിടെ നമ്മൾ സ്ട്രക്ചർ ഡിക്ലെയർ ചെയ്യുകയാണ് സ്ട്രക്ട് ഡേറ്റ് അതിനകത്ത് ഡേ കൊടുത്തു മന്ത് കൊടുത്തു ഇയർ കൊടുത്തു അതിൻ്റെ ഒരു വേരിയബിൾ കൊടുത്തു ഡേറ്റ് ഓഫ് അഡ്മിഷൻ പിന്നെ ഫ്ലോട്ട് ഫീ അതുപോലെ ഇവിടെ കൊടുത്തിട്ടുണ്ട് അപ്പോൾ ഈ രണ്ട് രീതിയിലും നമുക്ക് നെസ്റ്റഡ് സ്ട്രക്ചർ ഡിഫൈൻ ചെയ്യാം ഉള്ളിൽ വരുന്ന ഇൻസൈഡ് വരുന്ന സ്ട്രക്ചറിനെ നമുക്ക് ആദ്യം ഡിക്ലെയർ ചെയ്തിട്ട് അതിൻ്റെ ഒരു വേരിയബിൾ ഇവിടെ ഡിക്ലെയർ ചെയ്യാം അല്ലാന്നുണ്ടെങ്കിൽ ആ സ്ട്രക്ചർ ഡെഫിനിഷൻ തന്നെ ഒരു സ്ട്രക്ചറിൻ്റെ അകത്ത് ഇൻക്ലൂഡ് ചെയ്തും നമുക്ക് എഴുതാം ഇതാണ് നെസ്റ്റഡ് സ്ട്രക്ചർ ഇഫ് എ സ്ട്രക്ചർ കംസ് ഇൻസൈഡ് അനദർ സ്ട്രക്ചർ ഇറ്റ് ഈസ് നോൺ ആസ് നെസ്റ്റഡ് സ്ട്രക്ചർ അപ്പോൾ ഡെഫിനിഷൻ എയിലായിരുന്ന ദ ടു സ്ട്രക്ചേഴ്സ് ഡിഫൈൻ സെപ്പറേറ്റ്ലി രണ്ട് സ്ട്രക്ചേഴ്സിനെ സെപ്പറേറ്റ് ആയിട്ട് ഡിഫൈൻ ചെയ്തിട്ടുണ്ട് ഡെഫിനിഷൻ ബിയിലാണെങ്കിൽ ഡേറ്റ് എന്ന് പറയുന്ന സ്ട്രക്ചറിനെ സ്റ്റുഡൻറ്റ് സ്ട്രക്ചറിനകത്താണ് ഡിഫൈൻ ചെയ്തിരിക്കുന്നത് അപ്പോൾ അതിൻ്റെ സ്കോപ്പ് എന്ന് പറയുന്നത് ആ സ്റ്റുഡൻറ്റ് സ്ട്രക്ചറിനകത്ത് മാത്രമേ നമുക്ക് ഡേറ്റ് സ്ട്രക്ചർ ഉപയോഗിക്കാൻ പറ്റുള്ളൂ മറ്റേ ഡെഫിനിഷൻ എയിലാണെങ്കിൽ താഴോട്ടുള്ള ഫംഗ്ഷനുകൾക്ക് നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും അപ്പോൾ ഈ സ്ട്രക്ചറിൻ്റെ സ്കോപ്പ് എന്ന് പറയുന്നത് ലോക്കൽ സ്കോപ്പാണ് വിത്തിൻ സ്റ്റുഡൻറ്റ് സ്ട്രക്ചർ ഓൺലി ഓക്കെ ഇനി അടുത്ത നെസ്റ്റഡ് സ്ട്രക്ചറിൻ്റെ ഒരു വേരിയബിളിനെ നമ്മൾ അക്സസ് ചെയ്യുന്നത് എങ്ങനെയാണെന്നും കൂടെ നോക്കാം ഒരു എക്സാമ്പിൾ
The nested structure variable is initialized and the elements are accessed as follows. For a nested structure, we will declare the student and the structure or element to, sorry, or variable to yes. Our variable la namak values initialize cheyana variable declare cheyna samayathu thanne namak curly bracket use the values kodukam appo aadyam admission number admission number koduthu adutha name koduthu adutha date of admission aanu varendathu appo date of admission la day month year undu appo day koduthu month koduthu year koduthu adutha fees koduthu appo ee reethiyila nammal initialize cheyidirikkana. In the other values, we output cout s dot admission number 4325 admission number monitor display s dot admission number name display s dot name day month year display s dot date of admission dot day structure date of admission ennu parayna oru variable inde agathaanu day month year um varunathu adondu s dot date of admission dot day adutha month edukanongil s dot date of admission dot month year edukanongil s dot date of admission dot year pinne saved s dot fee fee kodukkan access cheyanayittu dot operator mathram oru dot operator use cheyyamathi okay appo idinaanu nested structure nagathulla values ine access cheyina appo rendu dot operator use cheyyam ini idinagathu veendu oru structure varayanengil moonu dot operator use cheyyam appo oru structure nagathu vera oru structure vannal dot operators rendu dot operator use cheythu aadyatha structure variable dot randamatha structure inde variable dot adinagathulla element inde name aa reethilana nested structure alla variables ine access cheyina appo ini നമ്മൾ സ്ട്രക്ചറിനെ കുറിച്ചുള്ള ഏകദേശം കാര്യങ്ങളായി കഴിഞ്ഞു ഇനി അടുത്ത ഒരു കൺക്ലൂഷൻ ആയിട്ട് അറേയും സ്ട്രക്ചറും തമ്മിലുള്ള ഡിഫറൻസ് നോക്കാം എപ്പോഴും പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ള ക്വസ്റ്റ്യൻ ആണ് ഈ കഴിഞ്ഞ പരീക്ഷയ്ക്ക് 2020 മാർച്ചിലെ സെക്കൻഡ് ഇയർ എക്സാമിനും ചോദിച്ച ഒരു ക്വസ്റ്റ്യൻ ആണ് അറേയുടെയും സ്ട്രക്ചറിന്റെയും ഡിഫറൻസ് അപ്പോൾ അറേ കഴിഞ്ഞ വർഷം നമ്മൾ പഠിച്ച ഒരു കൺസെപ്റ്റ് ആണ് സ്ട്രക്ചേഴ്സ് ഈ വർഷം പഠിച്ച കൺസെപ്റ്റ് ആണ് അപ്പോൾ രണ്ടും തമ്മിലുള്ള ഡിഫറൻസ് നമ്മൾ പറഞ്ഞു പറഞ്ഞാണ് പോയത് ഒന്ന് കൺക്ലൂഡ് ചെയ്തെടുക്കാം അറേ എന്ന് പറയുന്നത് ഏത് ഡാറ്റ ടൈപ്പ് ആണ് ഡിറൈവ്ഡ് ഡാറ്റ ടൈപ്പ് ആണ് സ്ട്രക്ചർ എന്ന് പറയുന്നതോ യൂസർ ഡിഫൈൻഡ് ഡാറ്റ ടൈപ്പ് അറേയിലാണെങ്കിൽ സ്റ്റോർ ചെയ്തിരിക്കുന്ന എല്ലാ ഐറ്റംസും സെയിം ടൈപ്പ് ആയിരിക്കണം ഇൻറ്റിജർ അറേ എടുത്താൽ എല്ലാ ഇൻറ്റിജർ ആയിരിക്കും ക്യാരക്ടർ അറേ എടുത്താൽ എല്ലാം ക്യാരക്ടർ ആയിരിക്കും സെയിം ടൈപ്പ് ഓഫ് ഡേറ്റ ആയിരിക്കും സ്ട്രക്ചറിലായിരുന്ന കളക്ഷൻ ഓഫ് ഡിഫറൻറ്റ് ടൈപ്പ് ഓഫ് ഡേറ്റ അതിനകത്ത് ഇൻറ്റിജർ വരാം ഫ്ലോട്ട് വരാം ക്യാരക്ടർ അറേ വരാം പല ഡേറ്റ ടൈപ്പ് വരാം അടുത്ത അറേക്കകത്തുള്ള എലിമെൻസിനെ ആക്സസ് ചെയ്യുന്നത് യൂസിങ് സബ്സ്ക്രിപ്റ്റ്സ് ആണ് സ്ട്രക്ചറിനകത്തുള്ള എലിമെൻസിനെ ആക്സസ് ചെയ്യുന്നത് ഡോട്ട് ഓപ്പറേറ്റർ ആണ് അടുത്ത When an element of an array becomes another array, multi-dimensional array is formed. നമ്മൾ 2-dimensional array, 3-dimensional array ഒക്കെ കഴിഞ്ഞ വർഷം പഠിച്ചു ഒരു അറേക്കകത്ത് വീണ്ടും ഒരു അറേ വന്നാൽ അതിനെ മൾട്ടി ഡൈമെൻഷണൽ അറേ എന്ന് പറയും ഒരു സ്ട്രക്ചറിനകത്ത് വേറൊരു സ്ട്രക്ചർ വന്നാൽ അതിനെ ഇപ്പോൾ നമ്മൾ പഠിച്ചു നെസ്റ്റഡ് സ്ട്രക്ചർ എന്ന് പറയും അടുത്ത അറേ ഓഫ് സ്ട്രക്ചേഴ്സ് ഈസ് പോസിബിൾ സ്ട്രക്ചറിൻ്റെ തന്നെ അറേ നമുക്ക് ക്രിയേറ്റ് ചെയ്യാം ക്ലാസ്സിലെ ഒരു കുട്ടിയുടെ ഡീറ്റെയിൽസ് സ്റ്റോർ ചെയ്യാനാണ് നമ്മൾ പഠിച്ചത് ഇനി അങ്ങനെ 46 കുട്ടികളുടെയോ 55 കുട്ടികളുടെയോ 60 കുട്ടികളുടെയോ ഡീറ്റെയിൽസ് സ്റ്റോർ ചെയ്യണമെങ്കിൽ അറേ ഓഫ് സ്ട്രക്ചേഴ്സ് എടുക്കാം ഇനി സ്ട്രക്ചറിനകത്തും അറേ വരാം അത് നമ്മൾ ക്യാരക്ടർ അറേ നെയിം റെപ്രസെൻ്റ് ചെയ്യാനും ഗ്രൂപ്പ് റെപ്രസെൻ്റ് ചെയ്യാനൊക്കെ ക്യാരക്ടർ അറേ സ്ട്രക്ചറിനകത്ത് ഉപയോഗിച്ചിട്ടുണ്ട് അപ്പോൾ സ്ട്രക്ചർ ക്യാൻ കണ്ടെയ്ൻ അറേസ് ആസ് എലിമെൻറ്റ്സ് അപ്പോൾ അറേയുടെ സ്ട്രക്ചറും വരും സ്ട്രക്ചറിനകത്ത് അറേയും വരും അപ്പോൾ ഇത്രയാണ് അറേയും സ്ട്രക്ചറും തമ്മിലുള്ള ഡിഫറൻസ് ഓക്കെ അപ്പോൾ ഇത് ബൈ ഹാർട്ട് ചെയ്യണം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് അറേയും സ്ട്രക്ചറും തമ്മിലുള്ള ഡിഫറൻസ് എന്താണെന്നുള്ളത് ഓക്കെ അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് പഠിച്ചത് സ്ട്രക്ചർ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ സ്ട്രക്ചർ എന്താണെന്ന് പഠിച്ചു ഇന്ന് നമ്മൾ പഠിച്ചത് സ്ട്രക്ചറിലെ എലിമെൻസിനെ ആക്സസ് ചെയ്യുന്ന രീതി എങ്ങനെയാണെന്ന് പഠിച്ചു സ്ട്രക്ചർ വേരിയബിളിനകത്തുള്ള എലിമെൻസിനെ ആക്സസ് ചെയ്യാനായിട്ട് ഡോട്ട് ഓപ്പറേറ്റർ ആണ് യൂസ് ചെയ്യുന്നതെന്ന് പഠിച്ചു ഒരു സ്ട്രക്ചറിനകത്ത് തന്നെ വീണ്ടും വേറെയും സ്ട്രക്ചർ വരാം അതിനെ നെസ്റ്റഡ് സ്ട്രക്ചർ ആണെന്ന് നെസ്റ്റഡ് സ്ട്രക്ചർ എന്ന് പറയും ആ നെസ്റ്റഡ് സ്ട്രക്ചർ രണ്ട് രീതിയിൽ ഡിഫൈൻ ചെയ്യാം അതൊക്കെ പഠിച്ചു അത് കഴിഞ്ഞിട്ട് അറേയും സ്ട്രക്ചറും തമ്മിലുള്ള ഡിഫറൻസ് എന്തൊക്കെയാണ് അതിൻ്റെ ഒരു കമ്പാരിസൺ താരതമ്യ പഠനവും നമ്മൾ പഠിച്ചു അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നന്നായിട്ട് പഠിക്കുക അടുത്ത ക്ലാസ്സിൽ പോയിൻറ്റേഴ്സ് ഒന്നാമത്തെ ചാപ്റ്ററിൽ വരുന്ന സ്ട്രക്ചേഴ്സ് ആൻഡ് പോയിൻറ്റേഴ്സ് ആണ് അപ്പോൾ ഇനി അടുത്ത ക്ലാസ്സിൽ പോയിൻറ്റേഴ്സിനെ കുറിച്ച് നമുക്ക് പഠിക്കാം ഓക്കെ ബൈ